നമസ്കാരം, ന്യൂസ് 18 എക്സ്പ്രസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് 12,868 പേർക്ക് കോവിഡ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 124,886 സാമ്പിളുകൾ പരിശോധിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 10.3. 124 മരണം കോവിഡ് മൂലമാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ മരണം 13,359. ചികിത്സയിലിരുന്ന 11,564 പേരുടെ രോഗം ഭേദമായി. കോവിഡ് മരണങ്ങളുടെ പട്ടികയിൽ അപാകതയുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മരണം റിപ്പോർട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് കേന്ദ്രീകൃത ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മരണകാരണം നിശ്ചയിക്കുന്നത് ഡോക്ടർമാരാണ്. പ്രതിപക്ഷ ആരോപണം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണെന്നും മന്ത്രി. കോവിഡ് മരണത്തിൽ ആരോഗ്യമന്ത്രിയുടെ വാദം തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ICMR മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കോവിഡ് മരണം നിശ്ചയിക്കുന്നതെന്ന വാദം അംഗീകരിക്കുന്നില്ല. ആരോഗ്യ ഡാറ്റയിൽ കൃത്രിമം കാട്ടുന്നത് തുടർ പഠനങ്ങളെ ബാധിക്കും. കോവിഡ് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടാൻ ഇത് ഇടവരുത്തുമെന്നും പ്രതിപക്ഷ നേതാവ്. രാജ്യത്ത് കുട്ടികളിൽ കോവിഡ് വാക്സിൻ പരീക്ഷണത്തിന് അനുമതിയില്ല. പൂനെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് സമർപ്പിച്ച അപേക്ഷ ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ തള്ളി. ആദ്യം മുതിർന്നവരിൽ പരീക്ഷണം പൂർത്തിയാക്കാൻ DCGI നിർദ്ദേശിച്ചു. തീരുമാനം കുട്ടികളിൽ വാക്സിൻ പരീക്ഷിക്കുന്നത് അപകടകരമാണെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചു. 12 വയസ്സിന് മുകളിലുള്ള കുട്ടികളിൽ വാക്സിൻ പരീക്ഷണത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കാഡ്ല ഹെൽത്ത് കെയർ രംഗത്ത് സൈക്കോവിഡ് എന്ന വാക്സിൻ പരീക്ഷിക്കാൻ അനുവദിക്കണമെന്നാണ് അപേക്ഷ. ലോകത്തിലെ ആദ്യ പ്ലാസ്മിഡ് DNA വാക്സിനാണിതെന്നും കമ്പനി. കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് യൂറോപ്യൻ യൂണിയന്റെ ഭാഗിക അംഗീകാരം. യൂറോപ്യൻ യൂണിയനിലെ 7 രാജ്യങ്ങളും സ്വിറ്റ്സർലൻഡും കോവിഷീൽഡ് അംഗീകരിച്ചു. ഓസ്ട്രിയ, ജർമ്മനി, സ്ലോവേനിയ, ഗ്രീസ്, ഐസ്ലൻഡ്, സ്പെയിൻ, അയർലൻഡ് എന്നിവിടങ്ങളിലേക്ക് 2 ഡോസ് കോവിഷീൽഡ് എടുത്തവർക്ക് യാത്ര ചെയ്യാം. രാജ്യത്ത് കോവിഡ് മരണം 400,000 24 മണിക്കൂറിനിടെ 1005 മരണം കൂടി സ്ഥിരീകരിച്ചു. ആകെ മരണം 399,459. പ്രതിദിന മരണം 1000 കടക്കുന്നത് 3 ദിവസത്തിന് ശേഷമാണ്. 24 മണിക്കൂറിനിടെ രോഗബാധ 48,786 പേർക്ക്. കോഴിക്കോട് കോടഞ്ചേരിയിൽ ഒഴുക്കിൽപ്പെട്ട 2 പേരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കിണാശ്ശേരി സ്വദേശി ആയിഷ നിഷിലയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന ബന്ധു അൻസാറിനായി തെരച്ചിൽ തുടരുന്നു. ആയിഷയുടെ ഭർത്താവ് ഇർഷാദ്, ബന്ധു അജ്മൽ എന്നിവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. തൊഴിൽ വകുപ്പിന്റെ നോട്ടീസ് കോടതിയെ അലക്ഷ്യമെന്ന് കിറ്റക്സ്. മിനിമം വേതനം ഉയർത്തണമെന്ന ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. നോട്ടീസ് പിൻവലിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും സാബു ജേക്കബ്. സർക്കാരുമായുള്ള കരാറുകളിൽ നിന്ന് പിന്മാറിക്കൊണ്ടുള്ള കിറ്റക്സ് നടപടി തെറ്റായിപ്പോയെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രതികരിക്കരുതായിരുന്നു. കിറ്റക്സ് ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാർ ഗൌരവത്തോടെ പരിഗണിച്ചു വരുന്നു. വിഷയത്തെ രാഷ്ട്രീയമായി കാണുന്നില്ലെന്നും പി രാജീവ്. കടക്കാവൂർ പോക്സോ കേസിൽ തുടർ നടപടികൾ അവസാനിപ്പിക്കാൻ അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. സാക്ഷിമൊഴികളിലും മെഡിക്കൽ റിപ്പോർട്ടിലും പീഡനം നടന്നതിന് തെളിവില്ല. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കുറ്റകൃത്യം നടന്നെന്ന നിഗമനത്തിലെത്താൻ കഴിയില്ലെന്നും അന്വേഷണ സംഘം. തനിക്കെതിരായ പീഡനക്കേസ് ഭർത്താവും പോലീസും ചേർന്ന് കെട്ടിച്ചമച്ചതാണെന്ന് കടക്കാവൂരിലെ അമ്മ ന്യൂസ് 18നോട്. പോലീസ് മോശമായി പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും പ്രതികരണം. വർക്കലയിൽ വിദേശ വനിതകൾക്ക് നേരെ പീഡനശ്രമം. UK ഫ്രാൻസ് സ്വദേശികൾ പോലീസിൽ പരാതി നൽകി. പീഡനശ്രമം തിങ്കളാഴ്ച രാത്രിയിൽ. മദ്യലഹരിയിലെത്തിയ അക്രമി സംഘം സംഘത്തിലെ ചിലർ നഗ്നതാ പ്രദർശനവും നടത്തി. ശരീരത്തിൽ തട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വർക്കലയിലെ ഹോംസ്റ്റേയിൽ 4 മാസമായി താമസിക്കുകയായിരുന്നു വിദേശികൾ. തിരുവനന്തപുരം മൃഗശാല ജീവനക്കാരൻ പാമ്പുകടിയേറ്റ് മരിച്ചു. ഭക്ഷണം കൊടുക്കുന്നതിനിടെ രാജവെമ്പാലയുടെ കടിയേറ്റാണ് ജീവനക്കാരൻ അർഷാദ് മരിച്ചത്. ജീവനക്കാരൻ തനിച്ചാണ് പാമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത്. കടിയേറ്റ് ഏറെ സമയം കഴിഞ്ഞാണ് മറ്റുള്ളവർ ഇക്കാര്യം അറിഞ്ഞതെന്നും വിവരം. പ്രത്യേക പരിശീലനം ലഭിച്ച ജീവനക്കാരനാണ് അർഷാദെന്ന് മ്യൂസിയം ഡയറക്ടർ അബുവേസ്. വലിയ കൂട് വൃത്തിയാക്കുന്നതിനിടെ പാമ്പ് കിടന്നിരുന്ന ചെറിയ കൂട്ടിലേക്ക് കൈയിട്ടതാകാം കടിയേൽക്കാൻ കാരണമെന്നും ഡയറക്ടർ. ഇടുക്കി പാമ്പാടും പാറയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മരിച്ചത് നെല്ലിപ്പാറ മാവോലിൽ സന്തോഷ്. വായ്പാ തിരിച്ചടവിന്റെ പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് നിരന്തരം ഫോണിൽ ഭീഷണിപ്പെടുത്തിയിരുന്നതായി സന്തോഷിന്റെ ഭാര്യ ഗീത പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. വത്തിക്കാൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്ക് കോൺവെന്റിൽ തുടരാൻ അവകാശമില്ലെന്ന് ഹൈക്കോടതി. കൂടുതൽ വിശദീകരണം നൽകാൻ സിസ്റ്റർ ലൂസിക്ക് ചൊവ്വാഴ്ച വരെ കോടതി സമയം നൽകി. കോൺവെന്റിൽ നിന്ന് ഒഴിയാൻ സമയം നൽകുമെന്നും കോടതി.
എൻഡിഎയിലേക്ക് തിരിച്ചു വരാൻ സി കെ ജാനുവിന് ബിജെപി കോഴ നൽകിയെന്ന ആരോപണത്തിൽ ജെ ആർ പി ട്രഷറർ പ്രസീത അഴീക്കോട് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയെന്നും അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കുമെന്നും പ്രസീത. ലക്ഷദ്വീപിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്നത് 1% സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്ന് സ്ത്രീകൾക്ക് 6% പുരുഷന്മാർക്ക് 7% ഉത്തരവിറക്കിയിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെയുള്ള ഡ്യൂട്ടി വിവേചനപരമാണെന്ന് കോടതി. വീണ്ടും വീണ്ടും തന്നെ വേദനിപ്പിക്കരുതെന്നും ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കട്ടെ എന്നും ജി സുധാകരൻ. അമ്പലപ്പുഴയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എച്ച് സലാമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിലാണ് ജി സുധാകരന്റെ പ്രതികരണം. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാനില്ലെന്നും ജി സുധാകരൻ. കോഴിക്കോട് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കണ്ടെത്തി. ഐ ബി പരിശോധനയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. നഗരപ്രദേശങ്ങളിൽ രണ്ടിടത്ത് ഇന്റലിജൻസ് പരിശോധന നടത്തുന്നുണ്ട്. കൊളത്തറ സ്വദേശി കസ്റ്റഡിയിലെന്ന് സൂചന. കോഴിക്കോട് മലബാർ മെഡിക്കൽ കോളേജിൽ കോവിഡ് ബാധിച്ച് മരിച്ച സ്ത്രീയുടെ സംസ്കാരം സംബന്ധിച്ച അനിശ്ചിതത്വത്തിന് പരിഹാരമായി. പ്രതിഷേധങ്ങൾക്കൊടുവിൽ മൃതദേഹം വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കാൻ തീരുമാനിച്ചു. ഉള്ളിയേരി സ്വദേശി പരായിയാണ് മരിച്ചത്. മകൻ രാജു ആശുപത്രിക്ക് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ സ്പീക്കർക്ക് പരാതി നൽകുമെന്ന് ഡിവൈഎഫ്ഐ. എറണാകുളത്ത് പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികൾക്ക് പരസ്യമായി നിയമസഹായം നൽകുന്നതിനെതിരെ എം ബിജിൻ എം എൽ എ പരാതി നൽകും. യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് കേസിലെ പ്രതികളെന്നും എ എ റഹീം. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള സി പി എം ബി ജെ പി കൂട്ടുകെട്ടിനെതിരെ കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ യൂത്ത് ലീഗ് ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. കരിപ്പൂർ സ്വർണ്ണക്കവർച്ച ആസൂത്രണ കേസിൽ അറസ്റ്റിലായ സൂഫിയാന്റെ മൊഴി പുറത്ത്. ഗൾഫിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്ന് സൂഫിയാൻ. കൂടുതൽ ആളുകളെ കരിപ്പൂരിലേക്ക് കൊണ്ടുവന്നത് കണ്ണൂർ സംഘത്തെ ഭയപ്പെടുത്താനെന്നും സൂഫിയാന്റെ മൊഴി. കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ കസ്റ്റംസ് ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ അർജുൻ ആയങ്കി. അർജുന്റെ ഹവാല ഇടപാടുകളും കസ്റ്റംസ് പരിശോധിക്കും. കള്ളക്കടത്തിന് ഉപയോഗിച്ച കാറിന്റെ ലോൺ അടച്ചുകൊണ്ടിരുന്നത് അർജുനാണെന്ന് സജേഷ്. അർജുന്റെ സ്വർണ്ണക്കള്ളക്കടത്ത് ഇടപാടുകളെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്ന് ഡിവൈഎഫ്ഐ മുൻ നേതാവ്. കരിപ്പൂർ സ്വർണ്ണക്കവർച്ച ആസൂത്രണ കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. നടപടി മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേത്. ജാമ്യാപേക്ഷ നൽകിയിരുന്നത് 7 പ്രതികൾ. സ്വർണ്ണക്കടത്ത് കേസിൽ സി പി എമ്മിന് ബന്ധമെന്ന് കെ മുരളീധരൻ. കേന്ദ്രം ഭരിക്കുന്നവരും സംസ്ഥാനം ഭരിക്കുന്നവരും തമ്മിൽ കള്ളക്കടത്തിലും കുഴൽപ്പണക്കേസിലും അന്തർധാര. ടി പി കേസ് പ്രതികൾക്ക് ജയിലിൽ എല്ലാ സൌകര്യങ്ങളും ലഭിക്കുന്നുണ്ടെന്നും കെ മുരളീധരൻ. പാചകവാതക സിലിണ്ടറുകളുടെ വില കൂട്ടി. ഗാർഹിക ഉപയോഗത്തിനുള്ള സിലിണ്ടറുകൾക്ക് 25 രൂപ 50 പൈസ വർദ്ധിപ്പിച്ചു. ഗാർഹിക സിലിണ്ടറുകളുടെ വില 841 രൂപ 50 പൈസയായി. വാണിജ്യ സിലിണ്ടറുകളുടെ വില 80 രൂപ കൂട്ടി 1550 രൂപയായി. സംസ്ഥാനത്ത് കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 18 മുകളിലുള്ള 80 തദ്ദേശ സ്ഥാപനങ്ങളിൽ ട്രിപ്പിൾ ലോക്ഡൌൺ. ടി പി ആർ 6നും 12നും ഇടയിലായതിനാൽ തിരുവനന്തപുരം നഗരത്തിൽ ഭാഗിക ലോക്ഡൌൺ. 53 ദിവസങ്ങൾക്ക് ശേഷം കൊച്ചി മെട്രോ സർവീസ് തുടങ്ങി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് സർവീസ്. തിരക്കുള്ള സമയങ്ങളിൽ 10 മിനിറ്റ് ഇടവേളകളിലും തിരക്കില്ലാത്ത സമയത്തിൽ 15 മിനിറ്റ് ഇടവേളകളിലും മെട്രോ സ്റ്റേഷനുകളിലെത്തും. യാത്ര ആരംഭിച്ചത് രാവിലെ ഫോഗിംഗ് നടത്തിയതിന് ശേഷം. തിരുവനന്തപുരത്ത് എ ജിസ് ഓഫീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസിൽ 4 പേർ അറസ്റ്റിൽ. അറസ്റ്റിലായത് കണ്ണമൂല സ്വദേശി പ്രവീൺ, അമ്പലത്തുമുക്ക് സ്വദേശി കൊച്ചു രാജേഷ്, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച ഷിബു, അഭിജിത്ത് എന്നിവർ. രാജേഷ് മുൻപും പല കേസുകളിലും പ്രതിയാണെന്നും 2 വർഷം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും സിറ്റി പോലീസ് കമ്മീഷണർ. കേസിൽ 30 ദിവസത്തിനകം കുറ്റപത്രം നൽകുമെന്നും കമ്മീഷണർ. ദമ്പതികളെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതികൾ മയക്കുമരുന്നിന് അടിമകളെന്ന് പോലീസ്. ആക്രമണം നടത്തുമ്പോഴും ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നു. ഒന്നാം പ്രതി രാജേഷിനെ ആക്രമണം നടത്തിയ സ്ഥലത്തും ഇയാളുടെ വീട്ടിലും എത്തിച്ച് തെളിവെടുത്തു. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധവും കണ്ടെടുത്തു. മരം കൊള്ളയ്ക്ക് കാരണമായ വിവാദ ഉത്തരവിറക്കാൻ നീക്കം നടക്കുമ്പോൾ തന്നെ റവന്യൂ അണ്ടർ സെക്രട്ടറി ആശങ്ക അറിയിച്ചതിന്റെ തെളിവുകൾ പുറത്ത്. ഉത്തരവിറങ്ങിയാൽ വൻ മരം കൊള്ളയുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടി എജിയുടെ നിയമോപദേശത്തിനായി റവന്യൂ അണ്ടർ സെക്രട്ടറി കത്ത് നൽകിയിരുന്നു. എന്നാൽ നിയമോപദേശം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഉത്തരവിറങ്ങി. മരമുറി ഉണ്ടാക്കുന്ന പ്രത്യാഘാതം സംബന്ധിച്ച് നിയമോപദേശം തേടി റവന്യൂ അണ്ടർ സെക്രട്ടറി ഗിരിജ എജിക്ക് കത്തയച്ചത് 2020 ഓഗസ്റ്റ് 25നാണ്. 2 മാസമായിട്ടും എജി നിയമോപദേശം നൽകിയില്ല. ഒക്ടോബർ 24 റവന്യൂ വകുപ്പ് വിവാദ ഉത്തരവിറക്കി.
മരംകൊള്ള സംബന്ധിച്ച് വനം വകുപ്പ് റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. 15 കോടി രൂപയുടെ മരങ്ങളാണ് നഷ്ടമായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെടുത്ത് നടപടി എടുത്തിട്ടുണ്ട്. മക്കോക്ക നിയമം ലോക്നാഥ് ബെഹ്റയുടെ നിർദ്ദേശം മാത്രമാണെന്നും ശശീന്ദ്രൻ. മുട്ടിൽ മരമുറി വിഷയത്തിൽ അന്വേഷണം പോകുന്നത് ശരിയായ ദിശയിലല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മന്ത്രിമാർ മരമുറിയെ ന്യായീകരിച്ച് സംസാരിക്കുകയാണ്. അടുത്ത സമര പരിപാടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്നും സതീശൻ. പാലക്കാട് അണക്കപ്പാറയിൽ വ്യാജ മദ്യ കേന്ദ്രത്തിൽ നിന്ന് സ്പിരിറ്റും വ്യാജ കള്ളും പിടിച്ച സംഭവത്തിൽ പ്രതി സോമൻ നായർ കീഴടങ്ങി. കീഴടങ്ങിയത് ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ. സഹായി സുഭേഷും കീഴടങ്ങി. കേസിൽ സോമൻ നായർ 8-ാം പ്രതിയും സുഭേഷ് 9-ാം പ്രതി. തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സ് ആന്റ് കെമിക്കൽസിലെ സ്പിരിറ്റ് തിരിമറിയിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും പങ്ക്. 3 പേർ അറസ്റ്റിൽ. അറസ്റ്റിലായത് സ്ഥാപനത്തിലെ ജീവനക്കാരൻ അരുൺകുമാറും ടാങ്കർ ഡ്രൈവർമാരായ സിജോ തോമസ് നന്ദകുമാർ എന്നിവരും. ജനറൽ മാനേജർ അടക്കം 7 പേരെ പ്രതി ചേർത്തു. തിരുവല്ലയിലേക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന സ്പിരിറ്റിലാണ് തിരിമറി കണ്ടെത്തിയത്. 12 ലക്ഷത്തിന്റെ പ്രാഥമിക നഷ്ടം സ്പിരിറ്റ് ചോർത്തി വിൽക്കാൻ സഹായിച്ചത് മധ്യപ്രദേശ് സ്വദേശി അബു ആണെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് എക്സൈസ് മന്ത്രി. സംസ്ഥാന സർക്കാരിനെതിരെ ഇഡി ഹൈക്കോടതിയിൽ. ഇഡിക്കെതിരായ അന്വേഷണം നിയമവിരുദ്ധം. കേന്ദ്ര ഏജൻസിക്കെതിരെ സംസ്ഥാന സർക്കാരിന് അന്വേഷണം നടത്താനാകില്ല. അന്വേഷണത്തിൽ പരാതിയുണ്ടെങ്കിൽ സമീപിക്കേണ്ടത് കോടതിയാണെന്നും ഇഡി. ഇഡിയുടെ ഹർജി നിലനിൽക്കില്ലെന്ന് സർക്കാർ കോടതിയിൽ. കേന്ദ്ര ഏജൻസികൾ ഒന്നു മാത്രമാണ് ഇഡി. ഹർജിയിൽ മുഖ്യമന്ത്രിയെ കക്ഷി ചേർത്തത് അനുചിതമാണെന്നും അന്വേഷണം നടത്തുന്നത് ജുഡീഷ്യൽ കമ്മീഷനാണെന്നും സർക്കാർ. കാലവർഷം ആദ്യമാസം പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് കിട്ടിയത് വളരെ കുറവ് മഴയാണ്. ജൂണിലുണ്ടായ മഴയിൽ 36% കുറവ്. എല്ലാ ജില്ലകളിലും മഴ കുറഞ്ഞു. ഭീഷണിക്കത്ത് ലഭിച്ച സംഭവത്തിൽ പോലീസ് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മൊഴിയെടുത്തു. വിവരങ്ങൾ അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ടെന്നും കത്തയച്ചവരെ കണ്ടെത്തുമെന്ന് കരുതുന്നതായും തിരുവഞ്ചൂർ. ജനങ്ങൾ തരുന്നതിനേക്കാൾ വലിയ സംരക്ഷണം വേറെ ഇല്ല എന്നതിനാലാണ് പോലീസ് സംരക്ഷണം വേണ്ടെന്ന് പറഞ്ഞതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. UDF കൺവീനർ സ്ഥാനം തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് കെ മുരളീധരൻ. താൻ ചോദിച്ചിട്ടുമില്ല. കൺവീനർ സ്ഥാനം സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയുമായി ഒന്നും സംസാരിച്ചിട്ടില്ല. പാർട്ടി പുനഃസംഘടന വരുമ്പോഴും തന്നെ ഓർക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും മുരളീധരൻ. സ്ത്രീധന പീഡനങ്ങൾക്കെതിരെ പ്രചാരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മകൾക്കൊപ്പം എന്ന ക്യാമ്പയിൻ സംസ്കാര രംഗത്തെ പ്രമുഖരെയും യുവജനങ്ങളെയും അണിനിരത്തി. സ്ത്രീധനത്തിന്റെ പേരിലെ ആത്മഹത്യകളും കൊലപാതകങ്ങളും ആവർത്തിക്കാതിരിക്കുകയാണ് ലക്ഷ്യമെന്ന് വി ഡി സതീശൻ. ഇന്ന് ഡോക്ടർമാരുടെ ദിനം. കോവിഡ് മഹാമാരിയിൽ രാജ്യത്തിന് താങ്ങായി മാറിയ ഡോക്ടർമാർക്ക് ആദരമർപ്പിച്ച് രാജ്യം. കോവിഡ് 2-ാം തരംഗത്തിൽ ജീവൻ നഷ്ടമായത് 776 ഡോക്ടർമാർക്ക്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്ന് ഡോക്ടേഴ്സ് ദിന സന്ദേശത്തിൽ KGMOA. ആരോഗ്യ പ്രവർത്തകർ സ്വന്തം ആരോഗ്യം അവഗണിച്ച് നടത്തുന്ന സേവനങ്ങൾക്കിടയിലും ആക്രമിക്കപ്പെടുന്നതിൽ ആത്മരോഷവും ശക്തമായ പ്രതിഷേധവും. ചെറുത്തുനിൽപ്പിൽ ജനങ്ങളുടെയും പിന്തുണയുണ്ടാകണമെന്നും സംഘടന. ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും എതിരെയുള്ള ആക്രമണം പൊറുക്കാനാകില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആക്രമണത്തിനെതിരെ കേരളത്തിലെ പൊതുസമൂഹം ഉണരണം. ആരോഗ്യ പ്രവർത്തകരുടെ മനസ്സ് തളർത്തുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കരുതെന്നും അവരെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും വീണ ജോർജ്. ഡോക്ടേഴ്സ് ദിനത്തിൽ ഡോക്ടർമാർക്ക് ആശംസ നേർന്ന് ചലച്ചിത്ര താരം മോഹൻലാൽ. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമുക്കായി പ്രവർത്തിക്കുന്നവരാണ് ഡോക്ടർമാർ. മാസ്ക് ധരിച്ചും വാക്സിൻ എടുത്തും കൈ കഴുകിയും ഡോക്ടർമാരെ നമുക്ക് സഹായിക്കാമെന്നും മോഹൻലാൽ. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. കൂടുതൽ വാർത്തകൾക്ക് മലയാളം News18.com. കൊടകര കുഴൽപ്പണക്കേസിൽ 2 പേർ അറസ്റ്റിൽ. പിടിയിലായത് കണ്ണൂർ സ്വദേശിയായ 15-ാം പ്രതി ഷിഗിൽ. ഇയാൾക്ക് ഒളിവിൽ താമസ സൌകര്യം ഏർപ്പെടുത്തിയ റാഷിദ് എന്നിവർ. അറസ്റ്റ് ചെയ്തത് തിരുപ്പതിയിൽ നിന്ന്. കവർച്ചാക്കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 23. കരിപ്പൂരിൽ 1,20,00,000 രൂപയുടെ സ്വർണം പിടികൂടി. 3 കിലോ സ്വർണ്ണ മിശ്രിതവും 50 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാലയും പിടിച്ചെടുത്തു. 3 പേർ അറസ്റ്റ്.
ഷോപ്പിംഗ് സെന്ററുകളും റെസ്റ്റോറന്റുകളും അടക്കമുള്ള പൊതു ഇടങ്ങളിൽ വാക്സിൻ എടുക്കാത്തവർക്ക് പ്രവേശനം നിഷേധിക്കാൻ സൗദി അറേബ്യ. നിയന്ത്രണം അടുത്ത മാസം ഒടുവിൽ പ്രാബല്യത്തിലാകും. 18 വയസ്സിന് മുകളിലുള്ള 93% പേർക്കും വാക്സിൻ നൽകി സൗദി അറേബ്യ. രാജ്യത്ത് കോവിഡിന്റെ നാലാം തരംഗത്തിനും സാധ്യതയുണ്ടെന്ന് ഫ്രാൻസ്. ഡെൽറ്റ വകഭേദം കോവിഡ് വലിയ രീതിയിൽ ബാധിക്കാൻ ഇടയാക്കിയേക്കുമെന്ന് സർക്കാരിന്റെ ശാസ്ത്ര ഉപദേശകൻ. മുന്നറിയിപ്പ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ. കൊല്ലം കല്ലുവാതുക്കലിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിയായ രേഷ്മയുടെ ഫേസ്ബുക്ക് കാമുകനെ കണ്ടെത്തിയതായി സൂചന. സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ 4 പേരുടെ പട്ടിക തയ്യാറാക്കി. രേഷ്മയുടെ ചാറ്റ് സംബന്ധിച്ച വിവരങ്ങൾ അധികൃതരോട് ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം. രേഷ്മയ്ക്കുണ്ടായിരുന്നത് 6 ഫേസ്ബുക്ക് അക്കൌണ്ടുകൾ. ഒരു അക്കൌണ്ട് 3 മാസം മാത്രം ഉപയോഗിച്ച ശേഷം അത് പൂർണ്ണമായി ഉപേക്ഷിക്കും. കാമുകനുമായി രേഷ്മ സംസാരിച്ചിരുന്നത് ഈ അക്കൌണ്ടുകൾ വഴിയാണ്. കോട്ടയം നാട്ടകം FLTCയിൽ ജീവനക്കാരുടെ നിയമനത്തിൽ പരാതിയുമായി CPM. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പോലീസ് പരിശോധന കൂടാതെ നിയമിക്കുന്നതായി ആരോപണം. CFLTCയിൽ കോവിഡ് രോഗിക്ക് നേരെയുണ്ടായ പീഡന ശ്രമത്തിൽ അന്വേഷണം വൈകുന്നതായും പരാതി. ഉത്തരവാദക്കേസിലെ അന്തിമവാദം 2 ജൂലൈ തുടങ്ങും. ഡിജിറ്റൽ തെളിവുകൾ നേരിൽ പരിശോധിക്കേണ്ടതിനാൽ തുറന്ന കോടതിയിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വാദം നടക്കുക. പ്രതിഭാഗം സാക്ഷി വിസ്താരം ഉൾപ്പെടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി. കോട്ടയത്ത് അക്രമം നടന്നത് അനാശാസ കേന്ദ്രത്തിൽ നിന്ന് പോലീസ്. കേന്ദ്രം നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് നിഗമനം. അക്രമത്തിന് ഹണിട്രാപ്പുമായി ബന്ധമുണ്ടോയെന്ന് പോലീസ് പരിശോധന. തിരുവനന്തപുരത്തു നിന്നുള്ള ക്വട്ടേഷൻ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സ്ഥലത്തുണ്ടായിരുന്ന ജ്യോതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ ഇടപാടുകാരുമായുള്ള ചാറ്റ് കണ്ടെത്തി. ആക്രമണമുണ്ടായതിന് തൊട്ടുമുൻപ് സ്ഥലത്തെത്തിയ ഇന്നോവക്കാർ ഉടമയെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു. ശിവഗിരി മഠാധിപതിയായിരുന്ന സ്വാമി ശാശ്വതികാനന്ദയുടെ ദുരൂഹ മരണം നടന്നിട്ടിന്ന് 19 ആണ്ട്. 3 തവണ അന്വേഷണം നടന്നിട്ടും മുങ്ങിമരണമാണോ കൊലപാതകമാണോ എന്ന് കണ്ടെത്താനായില്ല. CBI അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തം. ആലപ്പുഴ ചാരുമൂട്ടിൽ യുവാവിനെ അമ്മിക്കല്ലുകൊണ്ട് തലക്കടിച്ചുകൊന്ന കേസിൽ 8 വർഷത്തിന് ശേഷം പ്രതിപിടിയിൽ. പത്തനാപുരം സ്വദേശി പ്രമോദാണ് പിടിയിലായത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പ്രമോദിനെ പിടികൂടിയത് തമിഴ്നാട്ടിൽ നിന്ന്. ആലുവയിൽ 4 മാസം ഗർഭിണിയായ യുവതിക്ക് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. ആക്രമണത്തിന് കാരണം സ്ത്രീധനത്തുക ഉപയോഗിച്ച് നിർമ്മിച്ച വീട് വിൽക്കുന്നത് തടഞ്ഞത്. മർദ്ദനം തടയാനെത്തിയ യുവതിയുടെ അച്ഛനും പരിക്കേറ്റു. ഭർത്താവ് ജൌഹറിനും അമ്മയ്ക്കുമെതിരെ പോലീസ് കേസെടുത്തു. കോവിഡ് കാലത്ത് പ്രതിസന്ധിയിലായി ലോട്ടറി തൊഴിലാളികൾ. നറുക്കെടുപ്പ് പുനരാരംഭിച്ചെങ്കിലും പല തദ്ദേശ സ്ഥാപനങ്ങളിലും ലോക്ഡൌൺ നിലവിലുള്ളതിനാൽ ടിക്കറ്റുകൾ വിൽക്കാനാകുന്നില്ല. നറുക്കെടുപ്പ് ദിവസം പുനഃക്രമീകരണമെന്നും തൊഴിലാളികൾ. ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഭീമമായ തുക കൊടുത്ത് കടകൾ വാടകയ്ക്കെടുത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്നവർ. എല്ലായിടത്തും ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ലോട്ടറി കടകൾ തുറക്കാൻ അനുവദിക്കണമെന്ന് കച്ചവടക്കാർ. ജമ്മുകാശ്മീരിലെ വ്യോമത്താവളത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ അന്വേഷണം ഊർജിതം. ഡ്രോൺ പതിക്കുന്നത് നേരിട്ട് കണ്ട ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തി. കല്യാണ വീഡിയോകൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള 2 ഡ്രോണുകൾ വരുന്നത് കണ്ടുവെന്നും നിമിഷങ്ങൾക്കുള്ളിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരുടെ മൊഴി. ലഷ്കർ ഇ തോയ്ബയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വിലയിരുത്തൽ. വ്യോമതാവളത്തിന് സമീപം തുടർച്ചയായി ഡ്രോണുകൾ കണ്ടെത്തിയത് ഗൌരവത്തോടെ കണ്ട് സുരക്ഷാസേന. ഭീകരർക്കായുള്ള തെരച്ചിൽ അതിർത്തിയിൽ തുടരും. ഡൽഹിയിൽ ഉഷ്ണതരംഗം തുടരുന്നു. താപനില 44 ഡിഗ്രി സെൽഷ്യസ് കടന്നു. കാറ്റിന്റെ ഗതി മാറിയതിനാൽ മൺസൂൺ ഡൽഹിയിൽ എത്താൻ വൈകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. രാവിലെ പോലും പുറത്തേക്കിറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ ചൂടാണ്. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗവും കുതിച്ചുയരുന്നു. നിർജ്ജലീകരണം ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ആശുപത്രിയിലെത്തുന്നത് നിരവധി പേരാണ്. ഡൽഹിയിൽ വായു മലിനീകരണവും തുടരുന്നു. യമുന നദിയിലെ മലിനീകരണം ശുദ്ധജല വിതരണത്തെ പ്രതിസന്ധിയിലാക്കുമെന്ന ആശങ്കയിൽ ഡൽഹി ജലബോർഡ്. 30 ലക്ഷം രൂപയുടെ കഞ്ചാവുമായി മംഗളൂരുവിൽ വിദ്യാർത്ഥിനി ഉൾപ്പെടെ 2 പേർ പിടിയിൽ. അജ്മൽ, മിനു രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. വിദേശത്ത് ഡോക്ടറായ കാസർഗോഡ് സ്വദേശി നദീറാണ് മുഖ്യപ്രതിയെന്നും ഇയാൾ ഒളിവിലാണെന്നും പോലീസ്. ഉത്സവാഘോഷങ്ങൾ നിലച്ച കോവിഡ് കാലത്ത് ദേവസ്വം പ്രൈവറ്റ് ആനകൾക്ക് ഭക്ഷണം എത്തിച്ച് തിരുവനന്തപുരം വൈകുണ്ഠ ഗജസേവാ സംഘം. തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലെ ആനകൾക്കാണ് അരിയും അവലും പഴവർഗ്ഗങ്ങളും എത്തിക്കുന്നത്. ഗജസേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആനപ്പാപ്പാന്മാരുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും കൈമാറി. ബ്ലഡ് ഈസ് റെഡ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 25 പേർ രക്തം ദാനം ചെയ്തു.
മുതുകുറിശ്ശി റിക്രിയേഷൻ ക്ലബ്ബ് യുവജനവേദിയുമായി ചേർന്നായിരുന്നു ക്യാമ്പ്. സതീഷ് പണ്ണാർക്കാട്, വിഷ്ണു, നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. സ്ത്രീധനത്തിനെതിരെ ക്യാമ്പയിനുമായി സാക്ഷരതാ മിഷൻ. സ്ത്രീധന നിരോധന നിയമത്തിന്റെ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ഡയറക്ടർ ഡോക്ടർ പി എസ് ശ്രീകല. ക്യാമ്പയിൻ ജൂലൈ 4 വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ലോക ഒന്നാം നമ്പർ താരം നൊവാക് ജോക്കോവിച്ച് വിംബിൾഡൺ ടെന്നീസ് മൂന്നാം റൌണ്ടിൽ. രണ്ടാം റൌണ്ടിൽ ദക്ഷിണാഫ്രിക്കയുടെ കെവിൻ ആൻഡേഴ്സനെ തോൽപ്പിച്ചു. ജയം നേരിട്ടുള്ള സെറ്റുകൾക്ക്.